ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ഹരേ കൃഷ്ണ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ 10ാം അധ്യായം അവസാനിപ്പിച്ചു അല്ലേ? അപ്പോ ഈ വിഷയം തന്നെയായിരിക്കുന്ന ആ പരമാത്മാവിനെ കാണാനുള്ള അർജുനന്റെ ആഗ്രഹത്തിനെ ഭഗവാൻ കുറച്ചു സമയത്തേക്ക് സാധിപ്പിച്ചു കൊടുക്കുകയാണ്. അത് കാരണം ഈ അധ്യായത്തിന്റെ പേര് വിശ്വരൂപ ദർശന യോഗം എന്നാണ്. ഈ പ്രപഞ്ചം മുഴുവനും ആ പരമാത്മാവ് തന്നെയാണ് എന്നുള്ള ആ ഭഗവാന്റെ വാക്കിനെ അനുഭവിച്ചറിയുന്ന സാധകന് താൻ എന്നുള്ള വ്യക്തിബോധം തന്നെ ഇല്ലാതാവുകയാണ് ചെയ്യണത്. അങ്ങനെ അതൊരു യോഗമായിട്ട് മാറുകയാണ്. അപ്പോ ഇത്രയും അധ്യായം ശ്രദ്ധയോടെ കേൾക്കുന്ന ഏതൊരു സാധകനും ഉള്ളിലുണ്ടാവുന്ന അനുഭവമാണ് ആദ്യ ശ്ലോകത്തിൽ ഇതില് അർജുനൻ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ പരമ തേജസ് അതൊന്ന് നേരിൽ കാണിക്കാമോ എന്ന് വിനയത്തോടെ ആവശ്യപ്പെടുകയാണ് അർജുനൻ. ഭഗവാനോ ഉടനെ തന്നെ ആ ദിവ്യ ദർശനം അരുളാണ്. തന്റെ സർവേശ്വരത്വം അത് അസന്നിഗ്ധമായിട്ട് സ്ഥാപിക്കുകയാണ് അതിലൂടെ. പിന്നീടോ തന്റെ സർവാംഗ സുന്ദരമായിട്ടുള്ള മൂല രൂപം, അതായത് മനുഷ്യ രൂപത്തില് ദർശനം കൊടുക്കുന്നുണ്ട്. പരിശുദ്ധ ഭക്തന് മാത്രാണ് ഈ രൂപം കാണാൻ സാധിക്കൂ എന്ന ശ്രീകൃഷ്ണൻ ഭഗവാൻ അല്ലെ എത്ര ശക്തിശാലിയാണ് എന്ന് ആർക്കാ അറിയാത്തത്? ഒരു ഭക്തൻ ഭഗവാനിൽ ഒരു തരത്തിലുള്ള ഒരു കുറവും കാണില്ല എന്നാണ്. അപ്പോ 1ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. 1ാമത്തെ ശ്ലോകം. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസംജ്ഞിതം യത്ത്വയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. ഇത്രയും അധ്യായത്തിലൂടെ ഭഗവാൻ ഇങ്ങനെ ഓരോരോ നിർദ്ദേശങ്ങള്, ഓരോ സന്ദേശം, ഉപദേശമൊക്കെ കൊടുത്തിട്ട് ഇപ്പൊ വ്യാമോഹമൊക്കെ തീർന്നിരിക്കണു, ഞാൻ വധിക്കണു, എന്നാല് വധിക്കപ്പെടുന്നു എന്നതെല്ലാം വ്യാമോഹം അല്ലെ? അഗ്രഗണ്യനായിട്ടുള്ള അർജുനൻ ആ വിദ്യ, വില്ലാളി വീരനാണ്. ആ ശസ്ത്രവിദ്യകളൊക്കെ നേടിയപ്പോഴൊന്നും നേടാത്ത ഒന്ന് ഈ ആധ്യാത്മ വിദ്യയിലൂടെ ലഭിച്ചു. അങ്ങനെ അനുഗ്രഹിച്ചു എന്ന് ഭഗവാനോട് പറയാണ്. ഇപ്പോ രഹസ്യം എന്ന് പറഞ്ഞാല് അതിനർഹതയുള്ളവർക്ക് മാത്രം കേൾക്കാൻ കഴിയുന്നത് എന്നാണ് ശരിക്കുള്ള അർത്ഥം. അപ്പൊ വാക്കുകളാൽ ഭഗവാൻ പറഞ്ഞു കൊടുത്തപ്പോ തന്നെ ആ വാക്കുകളാൽ തന്നെ വ്യാമോഹം തീർന്നു. അപ്പൊ പിന്നെ അത് പ്രായോഗികമാക്കി നോക്കിയാലോ അല്ലേ? അപ്പോ എന്റെ മമതാമോഹം ഒക്കെ ഇല്ലാതായിരിക്കണോ, ഇപ്പൊ മനസ്സ് സ്വസ്ഥമായിരിക്കണോ എന്ന് അർജുനൻ പറയാണ്. കൃഷ്ണന്റെ ദിവ്യപ്രഭാവത്തെ എല്ലാവർക്കും ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് വിശ്വരൂപം കാട്ടിത്തരണമെന്ന് ഈ അധ്യായത്തിൽ അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുന്നത്.
കൃഷ്ണൻ തന്നെയാണ് സർവകാരണങ്ങൾക്കും കാരണം എന്നും പരമാത്മരൂപേണ അദ്ദേഹം എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുണ്ടെന്നും അർജുനന് വിശ്വാസം ഉറച്ചു കഴിഞ്ഞു. അപ്പോ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായിട്ട് അന്തര്യാമിയായിട്ട് എല്ലാ ചരാചര ആത്മാവായിട്ട് ഇരിപ്പുണ്ട് എന്നൊക്കെ ഭഗവാന്റെ സർവജ്ഞത്വമൊക്കെ അർജുനൻ ബോധ്യപ്പെട്ടു, ഉറപ്പായി കഴിഞ്ഞു അർജുനന്. രണ്ടാമത്തെ ശ്ലോകം. ഭവാപ്യയൗ ഹി ഭൂതാനാം ശ്രുതോ വിസ്തരശ്ചോ മയാ ത്വത്ര കമലപത്രാക്ഷ മാഹാത്മ്യമഭിചാവ്യയം. അല്ലയോ കമലാക്ഷ, ജീവജാലങ്ങളുടെ ഉദയ അസ്തമയങ്ങളെ കുറിച്ച് വിശദമായി ഞാൻ അങ്ങയിൽ നിന്ന് കേട്ടു കഴിഞ്ഞു. അങ്ങയുടെ വർണ്ണിച്ചു തീർക്കാനാവാത്ത വൈഭവങ്ങളെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. നമ്മൾ എല്ലാ ഗുണഗണങ്ങളും, ഭഗവാന്റെ വിഭൂതികള്, ഭഗവാന്റെ ആ അചിന്ത്യമായ ശക്തി വിശേഷങ്ങള്, ഇതൊക്കെയും തന്നെ അർജുനൻ ഇപ്പൊ മനസ്സിലാക്കി കഴിഞ്ഞു. നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മളുടെ മക്കളുടെയൊക്കെ ഗുണഗണങ്ങള് എല്ലാരും അറിയണം എന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടാവും. അതുപോലെയാണ് അല്ലെ അർജുനന് ഭഗവാനെ അത്രയ്ക്ക് സ്നേഹ. അപ്പൊ ആ ഭഗവാന്റെ ആ ഇഷ്ടപ്പെടുന്ന ആ ഭഗവാന്റെ ആ മഹത്വം എല്ലാവരും അറിയണം. അതിനു വേണ്ടിയിട്ടാ ഈ വിശ്വരൂപം കാണിക്കാൻ അർജുനൻ ആഗ്രഹിക്കണത്. ഒരു ബ്രഹ്മാണ്ഡ ശക്തി പ്രകടനമാണ് ഇവിടെ നടക്കാൻ പോണത്. ഈ പ്രപഞ്ച ഘടകങ്ങളുടെയൊക്കെ ഉൽപ്പത്തിയും ലയവും ഒരിക്കലും കോട്ടം തട്ടാത്ത അങ്ങയുടെ മഹാത്മ്യത്തെ കുറിച്ചും ഒക്കെ പറഞ്ഞതില് അങ്ങയുടെ ആ നിത്യമുക്ത സ്ഥിതി ഉണ്ടല്ലോ, അതൊക്കെയും ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു എന്നാണ് അർജുനനോട് പറയുന്നത്. ഈ സമ്പൂർണ്ണ ജഗത്തിന്റെ ആവിർഭാവ തിരോഭാവങ്ങളുടെ പ്രഭവസ്ഥാനം ആരാണ്? ഭഗവാനാണ്. എല്ലാത്തരം ആവിർഭാവ തിരോഭാവങ്ങളുടെയും ഹേതുഭൂതനാണെങ്കിലും അവയിൽ നിന്ന് വ്യത്യസ്തനാണ് കൃഷ്ണൻ എന്ന സത്യം അർജുനൻ ഗ്രഹിച്ചു കഴിഞ്ഞു. ഭഗവാൻ ഒന്നിനോടും ഒട്ടലില്ല അല്ലേ? ഭഗവാൻ എല്ലാത്തിൽ നിന്നും വിട്ടു നിൽക്കുക, എല്ലാത്തിൻ്റെയും ഹേതുഭൂതൻ, കാരണം സർവകാരണങ്ങൾക്കും കാരണം ഭഗവാനാണെങ്കിലും ഭഗവാൻ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തനായിട്ടാണ് നിലകൊള്ളുന്നത്. ഹരേ കൃഷ്ണ. മൂന്നാമത്തെ ശ്ലോകം. ഈ പറഞ്ഞ കാര്യങ്ങള് ഭഗവാന്റെ അനുഗ്രഹത്താല് അനുഭവിക്കാൻ കഴിയുമോ എന്നാണ് അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. ഏവമേതദ് യഥാതത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വരം പുരുഷോത്തമ. ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുൻപിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വ ആവിഷ്കാരത്തിൽ എങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പൊ അങ്ങീ പറഞ്ഞതൊക്കെ നേരിൽ കാണിച്ചു തരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അതിന് ആഗ്രഹമുണ്ട് എന്ന് അർജുനൻ പറയാണ് അല്ലെ. എന്നിൽ നിന്നാണ് ഈ പ്രപഞ്ചമെല്ലാം, ഞാൻ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നു. അങ്ങനെ പലതും ഭഗവാൻ പറഞ്ഞു, അതൊക്കെ മനസ്സിലാക്കുകയും ചെയ്തു. എന്നാലും അതൊന്ന് പ്രാക്ടിക്കല് അല്ലെ, തിയറി മാത്രം പോരാ, ഒന്ന് പ്രാക്ടിക്കലായിട്ടും കൂടെ ഒന്ന് കാണിച്ചു തരാമോ? ഭാവിയിൽ അവതാര പുരുഷരെന്ന് നടിക്കുന്ന ചിലരുണ്ടാവും എന്നതിനാൽ ഒരു മാനദണ്ഡം എന്ന നിലയിലും ഇത് ഉപയുക്തമാവാമെന്ന് അർജുനൻ ചിന്തിച്ചിരിക്കണം. അല്ലാതെ തന്റെ വിശ്വാസത്തെ സ്ഥിരീകരിക്കാൻ അദ്ദേഹത്തിന് ഈ ദർശനം ആവശ്യമായിരുന്നില്ല. പലരും ഇപ്പൊ ദൈവങ്ങൾ ഇറങ്ങുന്നുണ്ട് അല്ലെ. അപ്പൊ അവരോട് ചോദിക്കാം, നിങ്ങൾ ദൈവമായിട്ട് അംഗീകരിക്കാം, കൃഷ്ണന്റെയും എല്ലാവരുടെയും നമ്മൾ പിക്ചറും DT വിഗ്രഹങ്ങളും ഒക്കെ ഞങ്ങൾ മാറ്റാം, ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി, നിങ്ങളൊന്ന് ഈ വിശ്വരൂപ ദർശനം കാണിച്ചു തരൂ, അതല്ലെങ്കിൽ നിങ്ങൾ ആ ഗോവർദ്ധന പർവ്വതം ഒന്ന് ഉയർത്തി കാണിക്കൂ ചെറുവിരലുകൊണ്ട് എന്ന് നമുക്ക് പറയാം അല്ലെ. അങ്ങനെ കാണിക്കുമ്പോ ഭഗവാന്റെ ഫോട്ടോസോ വിഗ്രഹങ്ങളോ എവിടെയുണ്ടോ അതെല്ലാം മാറ്റിയിട്ട് നിങ്ങളുടെ ഫോട്ടോ ഞങ്ങൾ അവിടെ വെച്ച് പൂജിച്ചോളാം എന്ന് പറയാം അല്ലെ. അപ്പൊ അതിനും കൂടെ വേണ്ടിയിട്ടാണ് അർജുനന് ഭഗവാന്റെ മഹത്വമൊക്കെ നല്ലതുപോലെ മനസ്സിലായിട്ടുണ്ട്, ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്നാലും ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിശ്വരൂപ ദർശനം സാധ്യമാക്കി തരാൻ ആഗ്രഹിക്കുന്നത്. കൃഷ്ണനാണ് താനെന്ന് അവകാശപ്പെടുന്നവർ ആ വാദത്തിന്റെ യാഥാർത്ഥ്യം തെളിയിക്കാൻ ജനസമക്ഷം വിശ്വരൂപ ദർശനം നൽകാൻ സന്നദ്ധരാവണം. അപ്പോ അത് കാണാനുള്ള അർഹതയുണ്ടോ അത് ഭഗവാനാ തീരുമാനിക്കേണ്ടത് അല്ലെ. അതാ നാലാമത്തെ ശ്ലോകം.
മന്യസേ യദി തച്ഛക്യം മയാ ദ്രഷ്ടുമിതി പ്രഭോ യോഗേശ്വര തതോ മേ ത്വം ദർശയാത്മാനമവ്യയം. പ്രഭോ, അങ്ങയുടെ വിശ്വരൂപം കാണാനുള്ള കരുത്ത് എനിക്കുണ്ടെന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ, അല്ലയോ സർവേ യോഗേശ്വര, ദയവായി ആ നിസീമ വിശ്വരൂപം എനിക്ക് കാണിച്ചു തരണമേ. ഇപ്പൊ ഗുരുവിനോട് അപേക്ഷിക്കണം അല്ലെ, ആജ്ഞാപിക്കാൻ പറ്റില്ല. ഒപ്പം നമുക്ക് അതിന് അർഹതയുണ്ടോ എന്ന് ഗുരു പരിശോധിക്കും. എനിക്ക് അതിന് കഴിവുണ്ടെങ്കിൽ എനിക്ക് അത് കാണിച്ചു തരൂ എന്നാണ് ഇവിടെ അർജുനൻ പറയണത്. അപ്പൊ നമ്മള് ആജ്ഞാപിക്കാൻ ആളല്ല, നമ്മൾക്ക് ഭഗവാനെ കാണണേക്കാട്ടിലും ഭഗവാൻ നമ്മളെ കാണുന്ന രൂപത്തില് നമ്മളുടെ കർമ്മങ്ങൾ സെറ്റ് ചെയ്ത് വെക്കണം. വർക്ക് ഇൻ സച്ച് എ വേ ദാറ്റ് കൃഷ്ണ വിൽ സീ യു എന്നാണ്. അപ്പൊ നമ്മൾക്ക് ഭഗവാനെ കാണാൻ എപ്പോഴാ പറ്റുക? ഭഗവാൻ ആദ്യം നമ്മളെ കാണണം, നമ്മൾക്ക് അതിനുള്ള അർഹത യോഗ്യത ഉണ്ടാവണം. അപ്പോ നമ്മൾ എന്ത് വേണം? ഭഗവാന്റെ ഹിതകരമായിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം. അപ്പൊ ഭഗവാൻ നമ്മളെ നോക്കും, ആ ഭക്തൻ അങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ആ ഭക്തനെ ഭഗവാൻ നോട്ടീസ് ചെയ്യും അല്ലെ. അങ്ങനെ ചെയ്ത് നമുക്ക് ഓരോന്നിനും അർഹതയും യോഗ്യതയും ഉണ്ടെങ്കിലാണ് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്ന, അതല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നടത്തി കിട്ടുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനെ ഭൗതിക ഇന്ദ്രിയങ്ങളാൽ കാണാനോ കേൾക്കാനോ മനസ്സിലാക്കാനോ ഗ്രഹിക്കാനോ ആർക്കും സാധിക്കില്ല. ആദ്യം മുതൽക്കേ പ്രേമപൂർണമായ അതീന്ദ്രിയ സേവനം നിർവഹിച്ചു പോരുന്ന ഭക്തനു മാത്രം ഭഗവത് ദർശനം സിദ്ധിക്കും. വെറുതെ സാധാരണക്കാരായിട്ടുള്ള നമ്മളിപ്പോ സാധകരാ, ഭക്തരും കൂടെയല്ല, നമ്മൾ സാധകരായിട്ടേ ഉള്ളൂ അല്ലേ. ഭക്തിയിലേക്ക് കടക്കുക നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ആ സാധകർക്ക് ഒന്നും ആദ്യകാലങ്ങളിലൊന്നും നമ്മളുടെ ഈ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചിട്ട് ഭഗവാനൊക്കെ മനസ്സിലാക്കാനോ കാണുക കേൾക്കുക ഗ്രഹിക്കുക ഇതൊന്നും സാധ്യമല്ല. പിന്നെയോ തുടക്കം മുതലേ എന്ന് വെച്ചാ എത്രയോ ജന്മം മുമ്പ് മുതലേ ചിലപ്പോ വേണ്ടി വന്നേക്കാം. ഓരോരുത്തരുടെയും തലം എവിടെയാണ് എന്ന് നമുക്കറിയില്ല. നമ്മളിപ്പോ ഏറ്റവും ലോവർ ലെവലിലാണോ നമുക്കറിയില്ല. അപ്പോ നമ്മള് ആദ്യം മുതൽ എന്ന് വെച്ചാ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇത്രയും കാലം നമ്മൾ മനസ്സിലാക്കാതെയൊക്കെ അജ്ഞത കൊണ്ടിട്ട് നമ്മൾ ചിലപ്പോ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനൊക്കെ താമസം ഉണ്ടായിണ്ടാവും. ഇനിയെങ്കിലും ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ പ്രേമപൂർണമായിട്ടുള്ള ആ ഭഗവത് സേവനം നിർവഹിച്ചു പോരുക. അങ്ങനെയുള്ള ഒരു ഭക്തനാണ് ഭഗവത് ദർശനം സാധ്യമാവുക. ഭഗവാൻ അചിന്ത്യ പ്രഭാവശാലിയാണെന്നതിനെ യോഗേശ്വരൻ എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നു. യോഗേശ്വരൻ എന്ന് വെച്ചാല് ഭഗവാന്റെ ആ പ്രഭാവം അത് അചിന്ത്യമാണ്, പ്രഭാവശാലിയാണ് ഭഗവാൻ എന്നാണ്. അർജുനന്റെ അഭ്യർത്ഥന കേട്ടിട്ട് ഭഗവാൻ ഇവിടെ പറയാണ്. 5-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച പശ്യ മേ പാർത്ഥരൂപാണി ശതശോധ സഹസ്രശ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യ രൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അപ്പൊ എന്താ പറയണേ? ഈ വിരാട് രൂപം വിശ്വരൂപം കാണിക്കുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് ഒരു ഇൻട്രോ കൊടുക്കുന്നുണ്ട് ഭഗവാൻ. നീ അത്ഭുത പരതന്ത്രനായി പോകും, നഗ്ന നേത്രങ്ങൾക്ക് കാണാനാവില്ല എന്നൊക്കെ. എണ്ണമറ്റ ബ്രഹ്മാണ്ടങ്ങളും നാനാവിധ രൂപങ്ങളിലും ആകൃതികളിലും വർണ്ണങ്ങളിലുള്ള ആ വിരാട് സ്വരൂപം ഉണ്ടല്ലോ, അത് നീ കണ്ടോളൂ എന്ന് അർജുനനോട് പറഞ്ഞു കൊടുക്കുകയാണ് ഭഗവാൻ. ഒരു ഭക്തന് സാധാരണയായി ഈ രൂപത്തിൽ ഭഗവാനെ ദർശിക്കണമെന്ന് വിശേഷാൽ താല്പര്യമുണ്ടാവാറില്ല. ഭഗവത് കരുണ മൂലം ഈ രൂപം കാണാനുള്ള കഴിവ് സിദ്ധിച്ചവർക്കൊഴികെ ആർക്കും ഈ രൂപം ദൃശ്യമാവില്ല. താനും വിശ്വരൂപം അത് കോമൺ അല്ല അല്ലേ. പല ഭക്തരും നമ്മൾക്കറിയണ അല്ലെ, ഗുരുവായൂരപ്പ ഭക്തരൊക്കെ ഗുരുവായൂരപ്പനെ സാക്ഷാത്തായിട്ട് ദർശിച്ചിട്ടുള്ളവരുണ്ട് അല്ലെ, പരമഭക്തര് ഭാഗവതന്മാര്. താൻ കാണിക്കാൻ പോകുന്നതില് ഉണ്ടാകാൻ പോകുന്നവയെ പറയാണ്. 6-ാമത്തെ ശ്ലോകം. പശ്യാദിത്യാൻ വസൂൻ രുദ്രാൻ അശ്വിനൗ മരുതസ്തഥാ ബഹൂന്യദൃഷ്ടപൂർവാണി പശ്യാശ്ചര്യാണി ഭാരത. ഭാരതശ്രേഷ്ഠ, ഇതാ ആദിത്യർ, വസുക്കൾ, രുദ്രന്മാർ, അശ്വിനി ദേവന്മാർ, മരുത്തുക്കൾ, ദേവതമാർ തുടങ്ങി ഇതിനു മുമ്പ് മറ്റാരും കണ്ടിട്ടില്ലാത്ത ആശ്ചര്യങ്ങൾ പലതും ദർശിച്ചു കൊള്ളൂ. അപ്പൊ എന്തൊക്കെയാ നീ കാണാൻ ഇനി പോണത്? കുറെ ആദിത്യന്മാര്, അഷ്ടവസുക്കള്, 11 രുദ്രന്മാര്, അശ്വിനി ദേവന്മാര്, 49 മരുത്തുക്കള്,
ദേവതമാര് മുമ്പ് കണ്ടിട്ടില്ലാത്ത അത്ഭുത രൂപങ്ങളും അതിന്റെ പ്രവർത്തനങ്ങളും എല്ലാം നീ കണ്ടോളൂ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. കൃഷ്ണന്റെ ആത്മസുഹൃത്തും തികച്ചും അഭിജ്ഞനുമാണെങ്കിലും അർജുനന് കൃഷ്ണനെ പറ്റിയുള്ള അറിവ് പരിപൂർണമല്ല. എപ്പോഴാ പരിപൂർണാവുക അല്ലെ? ഇത്രയൊക്കെ അറിഞ്ഞിട്ടും പരിപൂർണമായിട്ടില്ല എന്നാ പറയണേ. ഭഗവാന്റെ നാനാരൂപങ്ങളെയും ആവിർഭാവങ്ങളെയും പൂർണ്ണമായി കേട്ടിട്ടോ അറിഞ്ഞിട്ടോ ഉള്ള മനുഷ്യരില്ല. അപ്പോ ആർക്കും പൂർണ്ണമായിട്ട് ഏത് മഹർഷീശ്വരന്മാര് പോലും മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതൊരു സത്യാണ്. അപ്പൊ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന തന്റെ വിശ്വരൂപത്തെ കാണാൻ ഒരുങ്ങിക്കോളൂ എന്ന് ഭഗവാൻ 7ാമത്തെ ശ്ലോകത്തിൽ പറയാണ്. ഇഹൈകസ്തം ജഗത് കൃഷ്ണം പശ്യാദ്യ സചരാചരം മമ ദേഹേ ഗുഡാകേശായ ദ്രഷ്ടുമിച്ഛസി. അല്ലയോ അർജുന, നീ കാണാൻ ഇച്ഛിക്കുന്നത് എന്തും ഇപ്പോൾ തന്നെ എന്റെ ശരീരത്തിൽ കണ്ടുകൊള്ളൂ. നീ ഇപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, മേലിൽ കാണാൻ ആഗ്രഹിച്ചേക്കാവുന്നത് പോലും സർവചരാചരങ്ങളും ഇവിടെ ഒത്തിണങ്ങിയിരിക്കുന്നു. ഭഗവാൻ പ്രപഞ്ച സർവവ്യാപിയാണ് അല്ലെ? അപ്പൊ ഭഗവാന്റെ ശരീരത്തിൽ തന്നെയാണ് പ്രപഞ്ചത്തിലുള്ളതെല്ലാം. വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന എന്റെ ശരീരത്തില് നിനക്ക് എല്ലാം കാണാം അർജുന എന്ന് ഭഗവാൻ പറയാണ്. കഴിഞ്ഞതോ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതോ ഭാവിയിൽ സംഭവിക്കാവുന്നതോ എന്തും ദർശിക്കാനുള്ള കഴിവ് കൃഷ്ണൻ അർജുനന് നൽകി. കൊടുക്കണേ. അർജുനൻ സാധാരണ മനുഷ്യന് ആണ് അല്ലെ? നമ്മളെ പോലൊക്കെ തന്നെയാ, ഒരു ഗൃഹസ്ഥൻ, ക്ഷത്രിയൻ. അപ്പൊ സ്വയമേവ ഈ വിശ്വരൂപം കാണാനുള്ള പാകത വന്നിട്ടില്ല. അപ്പോ ദിവ്യ ചക്ഷുസ് തരാം. അതാണ് 8ാമത്തെ ശ്ലോകം പറയുന്നത്. നധുമാം ശക്യസേ ദ്രഷ്ടും അനേനൈവ സ്വചക്ഷുഷ ദിവ്യം ദദാതി മേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. പക്ഷെ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല. അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. അപ്പോ ദിവ്യ ചക്ഷുസ് കൊണ്ട് ഈശ്വര രൂപസ്ഥിതിയെ കണ്ടുകൊള്ളൂ എന്ന് ഭഗവാൻ ബാലലീലയില് അന്ന് കാണിച്ചിട്ടുണ്ട് അല്ലെ? വിശ്വരൂപം വായിൽ മണ്ണ് നോക്കാൻ വേണ്ടിയിട്ട് നിന്ന യശോദയ്ക്ക് മുമ്പിൽ വിശ്വരൂപം കാണിച്ചു. പിന്നെ അത്രയും ഉൾക്കൊള്ളാനുള്ള കഴിവ് പാവം ആ മാതാവിനില്ല എന്ന് കണ്ടിട്ട് പെട്ടെന്ന് തന്നെ അതിനെ മറയ്ക്കുന്നുണ്ട് അല്ലേ? അങ്ങനെ അന്ന് കാണിച്ചിട്ടുണ്ട്. അത് കുറച്ച് വ്യത്യാസമുള്ള രൂപമായിരുന്നു. ഒരു ശുദ്ധഭക്തൻ കൃഷ്ണനെ ദ്വിഭുജ രൂപത്തിലല്ലാതെ വേറൊരു രൂപത്തിലും കാണാൻ ഇഷ്ടപ്പെടുന്നില്ല. കൃഷ്ണന്റെ വിശ്വരൂപം കാണാൻ മനസ്സിനെ മാറ്റുകയല്ല, വീക്ഷണം മാറ്റുവാനാണ് കൃഷ്ണൻ നിർദ്ദേശിച്ചത്. ഇപ്പോ പരമഭാഗവതരായിട്ടുള്ള ഭക്തരായിട്ടുള്ള പലരും തന്നെ ഭഗവാനെ നേരിൽ കണ്ടിട്ടുണ്ട് അല്ലെ? അതൊക്കെ ദ്വിഭുജ രൂപം, ഇരു കൈകളായിട്ടുള്ള രൂപമാണ്. എന്നാൽ ഈ വിശ്വരൂപം അത്ര കോമൺ അല്ല, അത്ര എല്ലാവർക്കും കാണാൻ സാധിക്കുന്നതല്ല എന്ന് പറഞ്ഞു. ഭഗവാൻ വിശ്വരൂപത്തെ കാണിച്ചു കൊടുത്തു. എന്നിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് ആ കാണിച്ചു കൊടുത്തതിനെ കുറിച്ചിട്ട് സഞ്ജയൻ പറയാണ്. ഇവിടെ 9ാമത്തെ ശ്ലോകം. സഞ്ജയ ഉവാച ഏവമുക്ത്വാ തതോ രാജൻ മഹായോഗേശ്വരോ ഹരി ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വരം. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണ ഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി. ഹരേ കൃഷ്ണ. അപ്പൊ തന്റെ സങ്കല്പത്തിനനുസരിച്ച് ഏത് രൂപമെടുക്കാനും കഴിവുള്ള ആ ശ്രീകൃഷ്ണൻ അല്ലെ, പ്രപഞ്ചം മുഴുവൻ താൻ മാത്രമേ ഉള്ളൂ എന്ന് ഈ രൂപത്തെ കാട്ടി കൊടുക്കാണ് അല്ലെ? ഈ പ്രപഞ്ചമാകെ നിൽക്കണ ആ യൂണിവേഴ്സൽ ഫോം എന്ന് പറയണ ആ വിരാട് രൂപം എന്നാ പറയാ, രൂപം അത് ദർശനം സാധ്യമാക്കി കൊടുത്തു. ഹരേ കൃഷ്ണ. എങ്ങനെയായിരുന്നു ആ വിശ്വരൂപം? അതാണ് സഞ്ജയൻ ഇവിടെ വിവരിക്കുന്നത്. 10ഉം 11ഉം ശ്ലോകങ്ങള്. അനേക വക്ത്രനയനം അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകോദ്യതായുധം ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവമനന്തം വിശ്വതോമുഖം. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു.
ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. എങ്ങനെയായിരുന്നു ആ രൂപം? അതാണ് ഇവിടെ വിവരിച്ചത്. വിശ്വവ്യാപ്തമായിട്ട് അല്ലെ, മുഴുവൻ പ്രപഞ്ചമാകെ നിറഞ്ഞിട്ട ഒരു ഗ്യാപ്പും ഇല്ല. എണ്ണമറ്റ മുഖങ്ങള്, കണ്ണുകള്, എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളാണ് അർജുനൻ അവിടെ കാണണത്. ദിവ്യ ആഭരണങ്ങളാൽ അലങ്കൃതമായി കൊണ്ടുള്ള രൂപം. ദിവ്യ ആയുധങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. പുഷ്പമാല്യങ്ങള്, വസ്ത്രങ്ങള്, ഗന്ധങ്ങള് ഒക്കെ പൂശിയിട്ടുണ്ട്. അങ്ങനെ തേജോമയമാണ്, അമേയമായിട്ടുള്ള സർവവ്യാപ്തമായിട്ടുള്ള ആ രൂപമാണ് ഇപ്പോ അർജുനന്റെ മുമ്പിലുള്ളത് എന്ന് സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് വിവരിച്ചു കൊടുക്കാണ്. പ്രപഞ്ചത്തിൽ എങ്ങുമായി ചിതറിക്കിടക്കുന്ന ഈ ആവിഷ്കാരങ്ങൾ കൃഷ്ണന്റെ കാരുണ്യത്താൽ ഒരിടത്തിരുന്നു കൊണ്ട് തന്നെ അതെല്ലാം ഒരേ സമയം കാണാൻ അർജുനന് സാധിച്ചു. കൃഷ്ണന്റെ മഹാപ്രഭാവമാണ് ഇതിന് കാരണം. അർജുനൻ ഇപ്പൊ രഥത്തിലാ നിൽക്കുന്നത് അല്ലെ. ആ രഥത്തിൽ നിന്നുകൊണ്ട് തന്നെ ആ ഭഗവാന്റെ വിശ്വവ്യാപ്തമായ രൂപം എങ്ങും മുഴുവനായിട്ടും അർജുനന് ദൃശ്യമായി എന്നാണ്. അത് ഭഗവാന്റെ ആ ശക്തി പ്രഭാവത്താലെ മാത്രമാണ് അത് സാധിച്ചത്. അല്ലാത്തവർക്ക് കാണില്ല. നമുക്ക് കുറച്ചൊരു ദൂരം വരെ കാണാൻ സാധിക്കുള്ളൂ അല്ലെ, അതിനപ്പുറം കാണില്ല. പക്ഷെ ഇത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കാണാൻ സാധിച്ചു. 1000 സൂര്യന്മാര് ഉദിച്ചുയർന്ന പോലുള്ള പ്രകാശത്തെ വർണ്ണിക്കാണ് 12ാമത്തെ ശ്ലോകം. ദിവി സൂര്യ സഹസ്രസ്യ ഭവേദ്യുഗപദുത്ഥിത യദി ഭാസദൃശീ സാ സ്യാദ് ഭാസസ്തസ്യ മഹാത്മന. വിവരിക്കാൻ കഴിയാത്ത ഒന്നായിരുന്നു അർജുനൻ കണ്ട ആ ദൃശ്യം. ധൃതരാഷ്ട്ര രാജാവിന് അതിന്റെ മാനസിക ചിത്രീകരണം നൽകാൻ യത്നിക്കുകയാണ് സഞ്ജയൻ. സഞ്ജയനോ ധൃതരാഷ്ട്രനോ ആ സമയത്ത് രണാങ്കണത്തിൽ ഉണ്ടായിരുന്നില്ല. എങ്കിലും അവിടെ നടക്കുന്നതെല്ലാം വ്യാസന്റെ അനുഗ്രഹം കൊണ്ട് സഞ്ജയന് കാണാൻ കഴിഞ്ഞു. ഊഹിക്കാവുന്ന ഒരു പ്രതിഭാസത്തോട് 1000 സൂര്യന്മാരുടെ ഒരുമിച്ചുള്ള ഉദയത്തോട് ഉപമിച്ചുകൊണ്ട് അദ്ദേഹം അക്കാര്യം നിർവഹിക്കുന്നു. അപ്പൊ എന്താണ് കണ്ടത്? ധൃതരാഷ്ട്രർക്ക് ഈ കണ്ട ആ കാഴ്ചയുണ്ടല്ലോ, അതിനെ കുറിച്ച് വിവരണം കൊടുക്കാൻ അല്ലെ, കമന്ററി ആയിട്ട് പറഞ്ഞു വിവരിച്ച് സമർത്ഥിച്ചു കൊടുക്കാൻ നന്നേ പാടുപെടേണ്ടി വന്നു സഞ്ജയന്. അപ്പോ സഞ്ജയന് ദിവ്യദൃഷ്ടി വ്യാസദേവൻ കൊടുത്തിട്ടുണ്ട്. അത് കാരണത്താലാണ് സഞ്ജയന് അവിടെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ യുദ്ധക്കളത്തിൽ നടക്കുന്നതൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോ വ്യാസന്റെ അനുഗ്രഹം കൊണ്ടാണ് അതുണ്ടായത്. അപ്പോ ഈ കണ്ട ഈ പ്രതിഭാസത്തിനെ പറയാണ് 1000 സൂര്യന്മാരുടെ ഒരുമിച്ചുള്ള ആ ഉദയത്തിനോട്, അതിനോടാ ഉപമിച്ചത്. നമുക്ക് ഒരു സൂര്യനെ തന്നെ നോക്കാൻ സാധിക്കില്ല അല്ലെ. അപ്പൊ 1000 സൂര്യന്മാര് ഒന്നിച്ചു ഉദിച്ചു കഴിഞ്ഞാല് നമുക്ക് ഒട്ടും നോക്കാൻ പറ്റില്ല അല്ലെ. അപ്പോ ഭഗവാന്റെ യോഗ ഐശ്വര്യത്തിനെ അർജുനൻ മാത്രമാണ് കാണുന്നത്. മറ്റുള്ളവർക്ക് യുദ്ധക്കളത്തിൽ മറ്റുള്ളവരുണ്ട്, അവർക്ക് കാണാൻ സാധിക്കില്ല. ഇത്രയും ശക്തമായ രൂപം കാണാൻ അർജുനന് ദിവ്യ ചക്ഷുസ് നൽകിയത് ഭഗവാനാണ്. അതിനുവേണ്ടിയാ ദിവ്യ ചക്ഷുസ് കൊടുത്തേ, അല്ലെങ്കിൽ കാണാൻ പറ്റില്ല. മറ്റുള്ളവർക്ക് ഒന്നും സാധിച്ചിട്ടില്ല കാണാന്. സഞ്ജയനോ ധൃതരാഷ്ട്രനോ സമയത്ത് രണാങ്കണത്തിൽ ഉണ്ടായിരുന്നില്ല. ഊഹിക്കാവുന്ന ഒരു പ്രതിഭാസത്തോട് 1000 സൂര്യന്മാരുടെ ഒരുമിച്ചുള്ള ഉദയത്തോട് ഉപമിച്ചുകൊണ്ട് അദ്ദേഹം അക്കാര്യം വിവരിച്ചു കൊടുത്തു. 14 ലോകങ്ങളിലായിട്ട് വെവ്വേറെയായിട്ട് മനസ്സിലാക്കിയ ലോകങ്ങള് ഒറ്റ സ്ഥലത്തായിട്ട് കാണുകയാണ്. അതാണ് ഇവിടെ 13ാമത്തെ ശ്ലോകം പറയുന്നത്. തത്രൈകസ്തം ജഗത് കൃഷ്ണം പ്രവിഭക്തമനേകഥ ആപശ്യ ദേവദേവസ്യ ശരീരേ പാണ്ഡവസ്തഥാ. വിശ്വാത്മകമായ ആ ഭഗവത് രൂപത്തിൽ അപരിമേയമായ പ്രപഞ്ചത്തിന്റെ നാനാവിഭാഗങ്ങളും ഒരേ സമയം അർജുനന് കാണാൻ സാധിച്ചു. ഭഗവത് ശരീരത്തില് ഓരോ അവയവങ്ങളായിട്ട് ഇങ്ങനെ കാണുകയാണ്. എല്ലാം പ്രപഞ്ചത്തിന്റെ നാനാവിഭാഗങ്ങള് കാണാൻ സാധിച്ചു അർജുനന്. അർജുനന് മാത്രമാണ് കൃഷ്ണൻ ദിവ്യ ദൃഷ്ടി നൽകിയത്. യുദ്ധരംഗത്തിൽ മറ്റുള്ളവരാരും കൃഷ്ണന്റെ വിശ്വരൂപം കാണുന്നില്ല. ഈ ദർശനം ഉളവാക്കിയ ആശ്ചര്യം അർജുനനെ രോമാഞ്ചകഞ്ചുകിതനാക്കി. അതാണ് 14ാമത്തെ ശ്ലോകം പറയുന്നത്. തദസ വിസ്മയാവിഷ്ടോ ഹൃഷ്ടരോമാ ധനഞ്ജയ പ്രണമ്യ ശിരസാ ദേവം കൃതാഞ്ജലിരഭാഷത
പിന്നെ അർജുനൻ പരിഭ്രാന്തനായി, വിസ്മയാധീനനായി, രോമാഞ്ചം പൂണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ച് തൊഴുതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോ ഈ രൂപം കണ്ടിട്ട് അല്ലേ, ഏകദേശ രൂപം ഭഗവാൻ ആദ്യം ഇൻട്രോ നൽകിയിരുന്നു. എന്നാലും അർജുനൻ ആശ്ചര്യചകിതനായി പോയി ഇതൊക്കെ കണ്ടപ്പോഴ് എന്നാണ്. 14 ഈ ബന്ധം സൗഹൃദത്തിൻ്റെതല്ല, ആശ്ചര്യ ആദരങ്ങളുടേതാണ്. ശാസ്ത്രങ്ങളിൽ 12 വിധ മൗലിക ബന്ധങ്ങളെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. എല്ലാവിധ ബന്ധങ്ങളുടെയും സാഗരമാണ് കൃഷ്ണൻ. ഭഗവാൻ എല്ലാത്തിൻ്റെയും സാഗരമാണ് അല്ലെ. അഖില രസാമൃത മൂർത്തിയാണ് ഭഗവാൻ. എല്ലാം ഭഗവാനിലാണ് എല്ലാ ശക്തികളും ഐശ്വര്യങ്ങളും എല്ലാം നിലനിൽക്കുന്നത്. അത്ഭുത പരതന്ത്രനായ അർജുനൻ ഭഗവാനു മുമ്പിൽ ശിരസ് കുനിച്ച് കൈകൂപ്പിക്കൊണ്ട് പറയാണ്. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ്ച സർവാനുരഗാംശ്ച ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അപ്പോ ശിരസ് കുനിച്ചു ഈ അത്ഭുത ദൃശ്യം, ആശ്ചര്യപ്പെടുത്തുന്ന രൂപം കണ്ടിട്ട്. എന്നിട്ട് പറയാണ്, അവിടുത്തെ ശരീരത്തില് ഞാന് സകല ദേവന്മാരെയും സകല ജീവജാലങ്ങളെയും കാണുന്നുണ്ടല്ലോ. താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ പോലും ഉണ്ട്, ശിവനുണ്ട്, ഋഷികള്, ദിവ്യ സർപ്പഗണങ്ങള്, ഇവരെയൊക്കെ ഞാൻ കാണുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞതെല്ലാം ശരി തന്നെ എന്ന ആശ്ചര്യത്തോടെ പറയാണ് അർജുനൻ. ഗർഭോദകശായി വിഷ്ണുവിന് മെത്തയായുള്ള ദിവ്യ സർപ്പത്തിന്റെ പേരാണ് വാസുകി. അല്ല ഇവിടെ കേട്ടോ, വാസുകി എന്ന് അവിടെ പ്രിന്റ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അനന്തൻ ആണ് നമുക്കറിയാം അല്ലെ, അനന്തശായിയാണ് ഭഗവാൻ. ഗർഭോദകശായി വിഷ്ണു മുതൽ പ്രപഞ്ച സർഗത്തിന്റെ മുകൾ നിലയിൽ സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന്റെ ഇരിപ്പിടമായ കമലാകൃതിയിലുള്ള ഗ്രഹം വരെ അർജുനൻ കാണുന്നുണ്ട്. ഏത് 14 ലോകങ്ങളും അല്ലെ ഒരേ സ്ഥലത്ത് ഇരുന്നു കൊണ്ട് അർജുനന് കാണാൻ സാധിച്ചു ഭഗവാന്റെ പ്രഭാവത്താലെ. അപ്പൊ ഭഗവാനെ ഈ വിശ്വരൂപത്തില് കാണാനാവുന്നില്ല എന്ന് പറയാണ്. അതിന്റെ തുടക്കം, മധ്യം, അന്ത്യം എവിടെയും ഭഗവാനെ മാത്രമേ കാണാനുള്ളൂ. മുഴുവൻ ജീവജാലങ്ങളും ഉണ്ട് അങ്ങയുടെ ശരീരത്തില്. അതാണ് 16ാമത്തെ ശ്ലോകം പറയുന്നത്. അനേക ബാഹൂദര വക്ത്രനേത്രം പശ്യാമി ത്വാം സർവതോ അനന്തരൂപം നാന്തം ന മധ്യം ന പുനസ്തവാദിം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. എന്താണ് അർജുനന് അല്ലേ വിസ്മയാവിഷ്ടനായിട്ട് പറയാണ്, വിശ്വരക്ഷകനാണ് അങ്ങ്. അങ്ങയുടെ ഈ രൂപം ഉണ്ടല്ലോ, അങ്ങയുടെ ശരീരത്തില് ഇങ്ങനെ എണ്ണമറ്റ കൈകള്, ഉദരങ്ങള്, വായുകള്, കണ്ണുകള്, ഇതൊക്കെ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അവസാനം കാണുന്നില്ല. ആദ്യം എവിടെ, തുടക്കം എവിടെയാ, മധ്യം എവിടെയാ, അന്ത്യം എവിടെയാ, ഇതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ എന്ന് പറയാണ്. സർവപ്രപഞ്ചങ്ങളും ഒരു സ്ഥലത്തിരുന്നിട്ട് അതും ഭഗവാന്റെ ശരീരത്തിലേക്ക് കാണാറാവുകയാണ്. പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ അനന്തരൂപനാണ്. അദ്ദേഹത്തിലൂടെ സർവപ്രപഞ്ചങ്ങളും കാണാൻ കഴിയും. അപ്പൊ വിശ്വരൂപത്തിലെ മഹാവിഷ്ണുവിന്റെ പൂർണ്ണരൂപം അർജുനൻ കാണാണ്. അതാണ് 17ാമത്തെ ശ്ലോകം പറയുന്നത്. കിരീടിനം ഗദിനം ചക്രിണം ച തേജോരാശിം സർവതോ ദീപ്തിമന്തം പശ്യാമി ത്വാം ദുർനിരീക്ഷ്യം സമന്താത് ദീപ്താനലാർക്കദ്വിതിമപ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴപ്പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അപ്പൊ എവിടെയും അങ്ങയെ മാത്രമേ കാണാനുള്ളൂ, മറ്റൊന്നും അവിടെ ഗോചരമാവണില്ല അർജുനന്. എന്തൊക്കെയാ? ആളിക്കത്തുന്ന അഗ്നിയുടെ മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശത്തെ ഒക്കെ വെല്ലുന്ന അത്രയും കണ്ണഞ്ചിപ്പിക്കുന്നതായിട്ടുള്ള മഹാജ്യോതിസാണ് അവിടെ ഉള്ളത്. അങ്ങനെ അങ്ങയുടെ രൂപം ദുർദൃശ്യമായിരിക്കണു, ക്ലിയർ ആവണില്ല എനിക്ക്.
എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങള്, ഗദകള്, ചക്രങ്ങളൊക്കെ ധരിച്ചിട്ടുള്ള ആ തേജോമയമായിട്ടുള്ള രൂപമാണ് ഇപ്പോൾ എന്റെ മുന്നിലുള്ളത് എന്ന് അർജുനൻ പറയാണ്. 18ാമത്തെ ശ്ലോകം. വിഭൂതി യോഗത്തിലൂടെ ഭഗവാൻ പറഞ്ഞുകൊടുത്ത കാര്യങ്ങള് ഇവിടെ അനുഭവവേദ്യമാവുകയാണ് അർജുനന്. അപ്പൊ ജ്ഞാനം വിജ്ഞാനമായിട്ട് മാറുകയാണ്. ജ്ഞാനവും വിജ്ഞാനവും തമ്മിൽ എന്താ വ്യത്യാസം? ജ്ഞാനം, പഞ്ചസാര മധുരമുള്ളതാണ് എന്ന് പറഞ്ഞാൽ അത് ജ്ഞാനമായി, അറിവായി. പഞ്ചസാര വായിലിട്ടിട്ട് അത് നുണഞ്ഞ രുചിക്കുമ്പോഴോ അത് മധുരം, അത് വിജ്ഞാനമായി. അതാണ് ജ്ഞാനം വിജ്ഞാനമായി. ആ തിയറി പ്രാക്ടിക്കലായി മാറുകയാണ്. അതാ ഇവിടെ 18ാമത്തെ ശ്ലോകം പറയുന്നത്. ത്വമക്ഷരം പരമം വേദിതവ്യം ത്വമസ്യ വിശ്വസ്യ പരം നിധാനം ത്വമവ്യയ ശാശ്വത ധർമ്മഗോപ്ത സനാതനസ്ത്വം പുരുഷോ മതോ മേ. ആദിമമായ പരമലക്ഷ്യം അങ്ങാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമ സ്ഥാനവും അങ്ങ് തന്നെ. അവ്യയനും പുരാതനനും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായ ചിത്പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ എന്താ പറയണേ? ഈ പ്രകൃതിയെ നിയന്ത്രിക്കുന്ന പുരുഷൻ അങ്ങ് തന്നെയാണ് എന്ന് എനിക്ക് മനസ്സിലായി എന്ന് അർജുനൻ പറയാണ്. പിന്നെയും ആ ഭഗവാന്റെ ആ സർവേശ്വരത്വം, അല്ലെ, സർവജ്ഞത്വം വെളിവായി കിട്ടാണ് അർജുനന്. അർജുനൻ ഇത്രയൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല, അല്ലെ? അർജുനൻ ഭഗവാന്റെ ഇത്രയ്ക്കുള്ള ആ കഴിവുകള് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ കുറെ ഓരോരോ ദർശനം കൊടുത്തോണ്ടിരിക്കുകയാണ്, വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വിശ്വരൂപത്തിന്റെ ആകൃതി, പ്രകൃതി എല്ലാം വ്യത്യാസം വന്നുകൊണ്ടിരിക്കുമ്പോ അർജുനന് വീണ്ടും വീണ്ടും ആ പ്രകൃതിയെ തന്നെ നിയന്ത്രിക്കുന്ന പരമപുരുഷന്റെ ആ അചിന്ത്യ ശക്തികള് ഒന്നൊന്നായി മനസ്സിലാവുകയാണ്. ഭഗവാന്റെ ആദ്യവും അന്തവും മധ്യവും കാണുന്നില്ല എന്ന് മുൻ ശ്ലോകത്തിൽ പറഞ്ഞു. അതാണ് ഇവിടെ 19ാമത്തെ ശ്ലോകത്തിലും. അനാദിമധ്യാന്തമനന്തവീര്യം അനന്തബാഹും ശശിസൂര്യനേത്രം പശ്യാമി ത്വാം ദീപ്തഹുദാശവക്ത്രം സ്വതേജസ വിശ്വമിതം തപന്തം. അവിടേക്ക് തുടക്കമോ മധ്യമോ അവസാനമോ ഒന്നുമില്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങേക്കുണ്ട്. വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും ജ്വലിക്കുന്നതായും ഞാൻ കാണുന്നുണ്ട്. നാവ് പുറത്തേക്കിടുമ്പോഴെങ്ങനെ അഗ്നിജ്വാലയാണ് വരുന്നത് ഈ രൂപത്തിൽ നിന്ന്. അപ്പോ അതിന്റെ തുടക്കോ മധ്യോ അവസാനോ ഒന്നും കാണാനില്ല. അങ്ങ് നാശമില്ലാത്ത ആ പ്രഭാവം ഉണ്ടല്ലോ, അങ്ങയുടെ ആ പരിമിതികളില്ലാത്ത ആ പ്രഭാവം, അതെനിക്കിപ്പോ ബോധ്യപ്പെടുകയാണ്. അനേകം കൈകള്, സൂര്യചന്ദ്രന്മാരാണ് അങ്ങയുടെ കണ്ണുകള്. വായിൽ നിന്നോ ഇങ്ങനെ തീ പാളിക്കൊണ്ടിരിക്കുകയാണ്. ആ തേജസ്സാല് ലോകം തന്നെ ജ്വലിക്കുന്നതായിട്ടാണ് എനിക്കിപ്പോ തോന്നണത് എന്ന് അർജുനൻ പറയാണ്. ഇപ്പൊ എന്താണ് ആദ്യം ഉണ്ടായേ അവസാനം ഉണ്ടായേ നമുക്കറിയില്ല. കർമ്മം, അതാണ് നമ്മുടെയൊക്കെ ജന്മത്തിന് കാരണാവുന്നത്. ഈ ജന്മോ കർമ്മത്തിന് കാരണാവണം, അല്ലെ? ഇപ്പൊ ഭഗവാൻ ആദിയും അന്തവും മധ്യവും ഇല്ല. ഏതാണ് ആദ്യം അത് പറയാൻ സാധിക്കണില്ല. അതുപോലെയാണ് ഇപ്പൊ ഇവിടെ നടക്കണത്. ഇപ്പൊ ഭൂമിയുടെ ദ്യാവാ പൃഥിവ്യോ എന്ന് പറഞ്ഞാൽ സ്വർഗഭൂലോകങ്ങൾക്കിടയിലുള്ള ആകാശം എന്നാണ്. ലോകത്രയം എന്നീ വാക്കുകൾ ശ്രദ്ധേയങ്ങളാണ്. അർജുനൻ മാത്രമല്ല ഭഗവാന്റെ വിശ്വരൂപം കണ്ടത്, മറ്റു ഗ്രഹവ്യൂഹങ്ങളിലുള്ളവരും കാണുകയുണ്ടായെന്ന് അവ സ്പഷ്ടമാക്കുന്നു. അർജുനന്റെ വിശ്വരൂപ ദർശനം ഒരു സ്വപ്നമായിരുന്നില്ല. ഇപ്പോ ഭൂമിക്കും അന്തരീക്ഷത്തിനും ഇടയില് ഒരു ശൂന്യമായിട്ടുള്ള ഭാഗമുണ്ട്. എന്നാൽ ഇപ്പൊ അതും കാണാനില്ല. സർവത്ര ഭഗവാൻ തന്നെ കാണാനുള്ളൂ. അതാണ് ഇവിടെ 20ാമത്തെ ശ്ലോകം പറയുന്നത്. ദ്യാവാ പൃഥിവ്യോ രഥമന്തരം ഹി വ്യാപ്തം ത്വയൈകേന ദിശശ്ച സർവ ദൃഷ്ട്വാദ്ഭുതം രൂപമുഗ്രം തവേദം ലോകത്രയം പ്രവ്യഥിതം മഹാത്മൻ. അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഭൂമി ആകാശങ്ങളും സർവദിഗ്മുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. സർവോത്തമ, ആശ്ചര്യകരവും ഭയാവഹവുമായ ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു. അപ്പൊ അർജുനൻ പറയാ, സ്വയം തനിക്ക് ഭയമുണ്ട്, ആശ്ചര്യമുണ്ട്, ആനന്ദമുണ്ട്, വിസ്മയുണ്ട്, എല്ലാം ഉണ്ട്, അല്ലെ? അപ്പൊ ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ആത്മാവായിരിക്കുന്ന ആ ഭഗവാൻ
ചരാചരാത്മാവായിട്ടുള്ള ആ ഭഗവാനെ ഈ ഇത്ര വിശ്വവ്യാപ്തമായിട്ടുള്ള രൂപത്തില് കാണുകയാണ് അല്ലെ. താൻ മാത്രല്ല 3 ലോകങ്ങളിലുള്ളവരും ഈ രൂപം കണ്ടിട്ട് ഭയക്കണു. അതാണ് അർജുനൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ആമീഹി ത്വാം സുരസംഘാ വിശന്തി കേചിത് ഭീതാ പ്രാഞ്ജലയോ ഗൃണന്തി സ്വസ്തിത്യുക്ത്വാ മഹർഷി സിദ്ധസംഘാ സ്തുവന്തി ത്വാം സ്തുതിഭി പുഷ്കലാഭി. ദേവഗണങ്ങളെല്ലാം ശരണം പ്രാപിച്ച് അങ്ങയിൽ ഉൾപോകുന്നു. അവരിൽ ചിലർ വല്ലാതെ ഭയപ്പെട്ട് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നു. മഹർഷിമാരും സിദ്ധരും ലോകത്തിന് എല്ലാവിധ ശാന്തിയും ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങയെ വൈദിക സൂക്തങ്ങളാൽ സ്തുതിക്കുന്നു. അപ്പോഴോ മഹർഷി സിദ്ധ സംഘങ്ങളൊക്കെ ഭക്തി കൊണ്ട് വിറച്ചിട്ട് കൈകൂപ്പി സ്തുതിക്കുകയാണ്. ഒരു വിസ്മയ ലോകത്തിൽ എത്തിച്ചേർന്ന പോലെ ആയി അർജുനനിപ്പോ അല്ലെ. ഇപ്പൊ ഇവിടെയൊന്നും അല്ല, യുദ്ധക്കളത്തിലൊന്നും അല്ല, അർജുനൻ വേറെ ഏതോ വിസ്മയ ലോകത്ത് പോയ പോലെയാണ് കാണുന്ന അനുഭവം വരുന്നത്. ഇപ്പോ ദേവഗണങ്ങൾ പോലും ഭയപ്പെട്ടിരിക്കണു ഈ രൂപം കണ്ടിട്ട്. ഭീതിതമായിട്ടുള്ള രൂപം. അവരൊക്കെ കൈകൂപ്പി പ്രാർത്ഥന തുടങ്ങി. മഹർഷികള് സിദ്ധര് അവരൊക്കെയോ വൈദിക സൂക്തങ്ങളാൽ അങ്ങയെ സ്തുതിക്കാനും തുടങ്ങിയിട്ടുണ്ട് എന്ന്. ഇപ്പൊ ദേവന്മാരുടെ ഗണങ്ങളെ പ്രത്യേകം എടുത്തു പറയാണ് 22-ാമത്തെ ശ്ലോകം. രുദ്രാദിത്യ വസവോ യേ സാധ്യ വിശ്വശ്വിനോ മരുതശ്ചോഷ്മഭാശ്ച ഗന്ധർവയക്ഷാസുരസിദ്ധ സംഘാ വീക്ഷന്തേ ത്വാം വിസ്മിതാശ്ചൈവ സർവേ. പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങളും കൂടാതെ ആദിത്യന്മാർ, വസുക്കൾ, സാധ്യർ, വിശ്വദേവന്മാർ, അശ്വിനി ദേവതകൾ, മരുത്തുക്കൾ, പിതൃക്കൾ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, സിദ്ധന്മാർ എന്നീ വിവിധ രൂപധാരികളും ആശ്ചര്യത്തോടെ അങ്ങയെ നോക്കുന്നു. അപ്പൊ എല്ലാവരും അല്ലെ, എന്താ പറയാ, 3 ലോകങ്ങളിലുള്ളവരും 11 ശിവന്റെ എന്താ പറയാ ഏകാദശ രുദ്രന്മാര്, 12 ആദിത്യന്മാര്, 8 വസുക്കള്, അഷ്ടവസുക്കള്, അങ്ങനെ 3 ലോകത്തിലുള്ളവരും എല്ലാവരും അങ്ങയെ ആശ്ചര്യത്തോടെ, ഈ രൂപം അല്ലെ കോമൺ അല്ല, സാധാരണമായി കാണാൻ സാധിക്കുന്ന രൂപമല്ല. അതുകൊണ്ട് ഇപ്പൊ അങ്ങയുടെ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അങ്ങയെ നോക്കുകയാണ് എല്ലാവരും. ആദ്യമൊക്കെ വിശ്വരൂപത്തില് ശാന്ത സ്വഭാവമായിരുന്നു. പതുക്കെ പതുക്കെ അത് മാറി വരുന്നതായിട്ട് അർജുനൻ കാണുകയാണ്. കരാളം, ബഹുദംഷ്ട്രാകരാളം എന്ന് അവിടെ പറഞ്ഞിരിക്കണേ അല്ലേ. അത് പറഞ്ഞിട്ടില്ല, അത് അടുത്തതിലാ പറയാ. അപ്പൊ അങ്ങനെ കരാളമായിട്ടുള്ള ഭയാനകമായിട്ടുള്ള രൂപത്തിലേക്ക് മാറുകയാണ്. 23-ാമത്തെ ശ്ലോകം. രൂപം മഹത്തെ ബഹുവക്ത്ര നേത്രം മഹാബാഹോ ബഹുബാഹൂരുപാദം ബഹൂദരം ബഹുദംഷ്ട്രാകരാളം ദൃഷ്ട്വാ ലോകാ പ്രവ്യഥിതാസ്തഥാഹം. മഹാബാഹോ, എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്നവരും ഭയാകുലരാണ്. അനേകം മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകരദംഷ്ട്രങ്ങളുമുള്ള അങ്ങയുടെ വിശ്വരൂപം കണ്ടിട്ട് സർവ്വലോക നിവാസികളും ഞാനും അസ്വസ്ഥരാകുന്നു. ഇപ്പൊ ഭീതിയായി അല്ലെ. ആദ്യം വിസ്മയായിരുന്നു, അത്ഭുതമായിരുന്നു, ആശ്ചര്യമായിരുന്നു. ഇനിയും കാണണം ഭഗവാന്റെ ആ വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ രൂപം എന്ന് ആഗ്രഹിച്ചു അല്ലെ. അപ്പൊ അർജുനന്റെ സങ്കല്പത്തിനും അപ്പുറത്തേക്ക് മാറി വരുന്ന രൂപമാണിപ്പോ. ആദ്യം അത്ഭുതമായിരുന്നു, പിന്നീട് ഭയത്തിലേക്ക് മാറി എന്ന് അർജുനൻ തുറന്നു പറയാണ്. അപ്പോ എല്ലാവരും എല്ലാ ഗ്രഹങ്ങളിലും വാഴുന്നവർ പോലും ഭയാകുലരാണ്. ഈ രൂപം കണ്ടിട്ട് സർവ്വലോക നിവാസികളും ഞാനും അസ്വസ്ഥരായിട്ടുണ്ട്. സമയം കഴിയും തോറും ഭയം കൂടുകയാണ്. ഈ ദർശനത്തെ മതിയാക്കി തന്നാലോ നന്നായി എന്നുള്ള നിലയിലേക്ക് അർജുനൻ വരികയാണ്. 24-ാമത്തെ ശ്ലോകം. നാഭസ്പൃശം ദീപ്തമനേകവർണം വ്യാതാനനം ദീപ്തവിശാലനേത്രം ദൃഷ്ട്വാ ഹി ത്വാം പ്രവ്യഥിതാന്തരാത്മാ ധൃതിം ന വിന്ദാമി ശമം ച വിഷ്ണു. അല്ലയോ സർവവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേക വികിരണ വർണ്ണജാലങ്ങളോടുകൂടിയും പിളർന്ന വായോടുകൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോടുകൂടിയും കണ്ടിട്ട് എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥമാകുന്നു. എനിക്ക് എന്റെ സ്ഥൈര്യത്തെയും മനസ്സിന്റെ സന്തുലനത്തെയും നിലനിർത്താൻ കഴിയുന്നില്ല. അപ്പൊ പറയാണ്, എനിക്ക് ഇത് കണ്ടു നിൽക്കാൻ സാധിക്കുന്നില്ല കൃഷ്ണ, എന്നോട് കരുണ കാണിക്കണം
എന്നുള്ള നിലയിലേക്ക് അർജുനൻ എത്തി അല്ലെ. കൂടുതൽ സമയം ഇത് കണ്ടു നിൽക്കാനാവണില്ല, അത്രയ്ക്ക് ഭീതിതമായിട്ടുള്ള ആ രൂപമായി മാറിയിട്ടുണ്ട് എന്ന് പറയാണ്. സ്വയം പരിഭാഗപ്പെടുമ്പോഴാണ് എത്ര നേരം വേണമെങ്കിലും കാണാം എന്നാവുക. എന്നാൽ അർജുനൻ ഇപ്പൊ ശരണാഗതിയിൽ എത്തിയേക്കാണ്. മതി കൃഷ്ണ എന്നുള്ള രീതിയിലേക്ക് എത്തുകയാണ്. 25-ാമത്തെ ശ്ലോകം. ദംഷ്ട്രാകരാളാനി ച തേ മുഖാനി ദൃഷ്ട്വൈവ കാലാനലസന്നിഭാനി ദിശോ ന ജാനേ ന ലഭേ ച ധർമ്മ പ്രസീദ ദേവേശ ജഗന്നിവാസ. ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേ. പാളുന്ന കാലാഗ്നി ജ്വാലകളെ പോലിരിക്കുന്ന ദംഷ്ട്രാകരങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ട് എനിക്ക് സമനില തെറ്റുന്നു, ദിഗ്ഭ്രമം അനുഭവപ്പെടുന്നു. കൃഷ്ണ, എനിക്കിത് നോക്കി നിൽക്കാൻ സാധിക്കാണ്ട് വരുന്നു. ഇത് എന്റെ സമനിലയൊക്കെ തെറ്റണു. എനിക്ക് ഇപ്പൊ എവിടെയാ ഞാനുള്ളത് അതുപോലും അറിയണില്ല. എല്ലാ ദേവന്മാരും ഭഗവാനിൽ ശരണാഗതി അടയുന്നത് അർജുനൻ കാണുകയാണ്. ദിക്കുകൾ പോലും എനിക്ക് അറിയുന്നില്ല. ചുറ്റിലും അഗ്നി ജ്വലിപ്പിച്ചിട്ട് അതിനകത്ത് നിൽക്കുന്ന പ്രതീതിയാണ് ഇപ്പൊ അർജുനന്. എന്നിൽ പ്രസാദിക്കൂ, ഈ ദർശനം അവസാനിപ്പിച്ചു തരൂ. അങ്ങനെയാണ് അർജുനൻ ഇവിടെ ആവശ്യപ്പെടുന്നത്. അർജുനനെ കൂടുതൽ വിസ്മയിപ്പിച്ചുകൊണ്ടുള്ള ദൃശ്യങ്ങളാണ് അപ്പൊ കാണിച്ചു കൊടുക്കുന്നത്. അതാണ് 26-ഉം 27-ഉം ശ്ലോകങ്ങള്. അമീജദ്വാം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവാവനിപാലസംഘൈ ഭീഷ്മോ ദ്രോണസ്തൂതപുത്രസ്തദാസൗ സഹാസ്മദീയൈരഭിയോധമുഖ്യൈ വക്ത്രാണി തേ ത്വരമാണാ വിശന്തി ദംഷ്ട്രാകരാളാനി ഭയാനകാനി കേചിദ്വിലഗ്നാ ദശനാന്തരീഷു സംദൃശ്യന്തേ ചൂർണിതൈരുത്തമാംഗൈ. ഇപ്പോ എന്താ പറയണേ, ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖരും എല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായുകളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദംഷ്ട്രങ്ങൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞരയുന്നു. വിചിത്രമായ കാഴ്ചയാണ് അർജുനൻ ഇവിടെ കാണുന്നത്. കൊടുങ്കാറ്റിനൊപ്പം പോകുന്ന പോലെ എല്ലാവരും ആ വായ്ക്കുള്ളിലേക്ക് കടന്നു പോവാണ്. ചിലരുടെയൊക്കെ ശിരസ്സുകൾ ഇങ്ങനെ പൊട്ടിയിട്ട് അല്ലെ, രക്തമൊക്കെ ഇങ്ങനെ വമിക്കുന്നുണ്ട്. അപ്പോള് എന്താണ് അർജുനന് മനസ്സിലാക്കി കൊടുക്കുന്നത് ഇതിലൂടെ? നീയാണ് ഇവരെ വധിക്കാൻ പോകുന്നത് എന്ന് ചിന്ത മാറ്റൂ എന്ന് കാണിക്കുകയാണ്. ഇവരെല്ലാം മുമ്പേ മരിച്ചു കഴിഞ്ഞു. നീ എന്റെ കയ്യിലെ ഒരു ആയുധം മാത്രാണ്. അവരെങ്ങനെ പോയാലും അവര് വധിക്കപ്പെടുക തന്നെ ചെയ്യും. ഇത് തന്നെയാണ് ഈ വിശ്വരൂപത്തില് ഭഗവാൻ കാണിച്ചു കൊടുത്തത്. പ്രതിപക്ഷത്തിലെ യോദ്ധാക്കളായ ഭീഷ്മദ്രോണ കർണാദികളും ധൃതരാഷ്ട്രപുത്രന്മാരും അർജുനനെ സഹായിക്കുന്ന സേനാധിപരും എല്ലാം സംഹരിക്കപ്പെടും എന്നതാണ് അദ്ദേഹം ഇവിടെ കാണുന്നത്. കുരുക്ഷേത്രത്തിൽ ഒത്തുചേർന്നവരിൽ ബഹുഭൂരിപക്ഷത്തിന്റെയും നാശവും അർജുനന്റെ വിജയവും ഇതിനാൽ സൂചിപ്പിക്കപ്പെട്ടു. ഇപ്പൊ ഇവിടെ എന്താ സൂചന കിട്ടിയത്? എല്ലാവരും, പാണ്ഡവരൊഴികെ എല്ലാവരും തന്നെ നശിക്കും. ആരാലും ജയിക്കപ്പെടാനാവാത്ത ഭീഷ്മരും കർണനും പോലും ഈ യുദ്ധത്തിൽ മരിക്കും. അവർ മാത്രമല്ല, അർജുന പക്ഷത്തിൽപ്പെട്ട ചില യോദ്ധാക്കളും കൊല്ലപ്പെടും. അങ്ങനെ ഭഗവാൻ അർജുനനോട് പറഞ്ഞ ആ കർമ്മയോഗം, ക്ഷത്രിയ ധർമ്മം കൃത്യമായി പാലിച്ചിട്ട് ഒപ്പം ഭഗവാനിലും മനസ്സ് വെച്ച് അല്ലെ, ക്ഷത്രിയര് ആ പരമാത്മാവാകുന്ന വിശ്വരൂപത്തിലേക്ക് നദികളെ പോലെ ഈ ക്ഷത്രിയന്മാരിങ്ങനെ വീരസ്വർഗം പ്രാപിക്കുകയാണ്. യുദ്ധത്തിന് വന്ന യുദ്ധത്തില് മരണം സംഭവിച്ചാല് വീരസ്വർഗാണ് കിട്ടുക. അപ്പൊ അതാണ് ഇപ്പൊ ഇവിടെ ഇവർക്ക് കൊടുത്തോണ്ടിരിക്കണേ. വീരസ്വർഗാണ് ഇവിടെ ഭഗവാൻ കൊടുത്തോണ്ടിരിക്കണത്. ഭഗവാൻ ഇവരെയൊക്കെ മുമ്പേ വധിച്ചു കഴിഞ്ഞു എന്നാണ്. 28-ാമത്തെ ശ്ലോകം. ഭീമാകാരമായിട്ട് നിൽക്കണ ആ വിശ്വരൂപന്റെ വായിലേക്ക് എല്ലാവരും ഞെരിഞ്ഞമരുന്നത് കാണുകയാണ്. അത് കഴിഞ്ഞിട്ട് എന്താ പറയണേ? 28. യഥാ നദീനാം ബഹവോംബുവേഗ സമുദ്രമേവാഭിമുഖാ ദ്രവന്തി തഥാ തവാമി നരലോകവീര വിശന്തി വക്ത്രാണ്യഭിവിജ്വലന്തി. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായുകളിലേക്ക് കടക്കുന്നു. അപ്പൊ നദികളൊക്കെ ഒഴുകി
സമുദ്രത്തിൽ ചെന്ന് ചേരുന്നത് പോലെയാ എല്ലാ യോദ്ധാക്കളും അങ്ങയുടെ വായ്കളിലേക്ക് ഇങ്ങനെ കടക്കുകയാണ് എന്നാണ്. അപ്പോ പുണ്യം ചെയ്ത രാജാക്കന്മാരൊക്കെ വിശ്വരൂപന്റെ വായിലേക്ക് കടക്കുക എന്ന് പറഞ്ഞു. ഇനി പുണ്യമില്ലാത്തവരുടെ കാര്യം നോക്കുകയാണെങ്കിലോ, അതാണ് ഇവിടെ 29ാമത്തെ ശ്ലോകം പറയുന്നത്. യഥാ പ്രദീപ്തം ജ്വലനം പതംഗ വിശന്തി നാശായ സമൃദ്ധവേഗ തഥൈവ നാശായ വിശന്തി ലോകാസ്തവ വിവക്ത്രാണി സമൃദ്ധവേഗ. ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ കത്തിയെരിയുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ ഇവരെല്ലാം അങ്ങയുടെ വക്ത്രങ്ങളിൽ വീണ് നശിക്കുന്നു. തീ കണ്ടാല് ഈയാമ്പാറ്റകൾ ഓടിച്ചെല്ലുമല്ലേ, പറന്നു ചെന്ന് അതില് നശിച്ചു പോവും. അതുപോലെയാണ് എന്നാ പറയണേ ഈ യോദ്ധാക്കളെല്ലാവരും തന്നെ ഭഗവാന്റെ ആ തീജ്വാല തുപ്പുന്ന ആ വായ്കളിലേക്ക് ഇങ്ങനെ കടന്നു ചെല്ലാണ്. ഈയാമ്പാറ്റകൾ വന്ന് വീഴുന്ന പോലെ ആ തീയില് വീണ് കത്തിയിരിയാണ് ചെയ്യണത്. അതാണ് അർജുനൻ ഇപ്പോ കണ്ടുകൊണ്ടിരിക്കണേ. ഇപ്പോ ജീവിച്ചിരിക്കുമ്പോ നമ്മുടെ കർമ്മങ്ങൾ അനുസരിച്ചുള്ള മരണാണ് ഓരോരുത്തർക്കും ലഭിക്കുക, അല്ലെ? എന്താണ് നമ്മൾ ചെയ്തത് അതിനനുസരിച്ചൊരു മരണം നമുക്ക് കിട്ടും. മനുഷ്യ ജന്മത്തിന്റെ മൂല്യം അറിയാത്തവരെ കുറിച്ചാണ് ഇവിടെ പറയണത്. ഈയാമ്പാറ്റകള് വീഴുന്ന പോലെ അവര് എന്ന് വെച്ചാ നരകങ്ങളിൽ പതിച്ചിട്ട് പിന്നെ നീച ജന്മങ്ങളിലേക്ക് അവര് പോവും എന്നാണ് ഇവിടെ കാണിച്ചു കൊടുക്കുന്നത്. ഇനി 30ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണേ? അപ്പൊ സമസ്ത പ്രപഞ്ചത്തെയും നക്കി തുടയ്ക്കുന്നതായിട്ട് ഇവിടെ അർജുനൻ കാണാണ്. അതാണ് 30ാമത്തെ ശ്ലോകം. ലേലിഹ്യസേഗ്രസമാന സമന്ത ലോകാൻ സമഗ്രാൻ വദനൈർജ്വലദ്ഭി തേജോഭിരാപൂര്യ ജഗൽ സമഗ്രം ഭാസസ്തവോഗ്രാ പ്രതപന്തി വിഷ്ണു. ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായ്കളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോടുകൂടി അവിടുന്ന് കാണപ്പെടുന്നു. അപ്പൊ ഉഗ്രപ്രഭാവത്തില് ആകെ ചുട്ടുപൊള്ളുന്നതായിട്ട് അർജുനന് തോന്നുകയാണ്. അപ്പോ എന്നിട്ട് പറയാണ്, ഈ ചുറ്റുപാടുള്ള ജനങ്ങളെ ഈ തീയാളുന്ന വായ്കൾ കൊണ്ടിട്ട് വിഴുങ്ങുന്നുണ്ട്. അതാണ് ഞാൻ കാണുന്നത്. അങ്ങയുടെ തേജസ് ഈ പ്രപഞ്ചത്തിനെ ആകെ ആവരണം ചെയ്തിട്ട് ഉഗ്രമായതായിട്ടുള്ള ആ കിരണങ്ങളോട് കൂടിയിട്ടാണ് അവിടുന്ന് നമ്മൾ കാണുന്നത്. ഇപ്പൊ ഭഗവാനെ ഞാൻ കാണുന്നത് എന്ന് അർജുനൻ പറയാണ്. ഹരേ കൃഷ്ണ. നമുക്ക് ഇവിടെ നിർത്തിയാലോ? 30ാമത്തെ ശ്ലോകം വെച്ചിട്ട് നിർത്താം. നമുക്ക് നാളെയും കൂടി ആവുമ്പോഴേ കഴിയുള്ളൂ ഈ ചാപ്റ്റർ. അപ്പൊ നമുക്ക് ഇവിടെ നിർത്താം. ഹരേ കൃഷ്ണ. ഇപ്പൊ നമുക്ക് ഇനി വേണ്ടത് കഥയാണ്, അല്ലേ? കഥ പറയുമ്പോ രാധാറാണിയുടെ കഥയാണ് വേണ്ടത്, അല്ലേ? ഇപ്പൊ ഒരിക്കല് വൃന്ദാവനത്തില് ഒരു എന്താ പറയാ, ഒരു ഡിബേറ്റ്. ആരാണ്, കൃഷ്ണനാണോ വലുത് അതോ രാധാറാണിയാണോ വലുത്? അപ്പോ അത് അങ്ങനെ ഒരു ഇത് വന്നു, ഡിബേറ്റ് വന്നു. അപ്പോള് പറയാണ്, അവർക്ക് രണ്ടുപേർക്കും ഓരോരോ തത്തകളുണ്ട്. കൃഷ്ണന് ശുഗം, ശാരി പറഞ്ഞിട്ട് 2 തത്തകള്. അവര് ചർച്ച നടത്തുകയാണ്. അതില് ഉണ്ട് ഭഗവാൻ മയിൽപ്പീലി ചൂടിയതിന്റെ രഹസ്യവും അതിൽ കേൾക്കാൻ പറ്റും. ഇപ്പോ ശുഗൻ എന്ന് പറഞ്ഞ തത്ത പറയാ, ശുഗ പോലെ അമര കൃഷ്ണ വംശി കരേഗാൻ. ഇത് ബംഗളയിൽ പറയണതാ, പക്ഷെ നമുക്ക് മനസ്സിലാവും. ശുഗ പോലെ എന്ന് പറഞ്ഞാൽ ശുഗൻ പറഞ്ഞു, അമര കൃഷ്ണ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൃഷ്ണൻ. വംശി കരേഗാൻ എന്ന് പറഞ്ഞാൽ ഈ വംശി കൊണ്ട് പാട്ട് പാടുന്നു എന്നാണ്. അപ്പൊ ശുഗ പോലെ അമര കൃഷ്ണ വംശി കരേഗാൻ. ശുഗം പറയാണ്, എന്റെ കൃഷ്ണൻ ഈ ഒടക്കുഴൽ വായിക്കുന്നുണ്ട്. അപ്പൊ ശാരി പറഞ്ഞു, ഒരു മിനിറ്റ് നിക്ക്, അവൻ എന്തുകൊണ്ടാണ് ഈ ബാസുരി വായിക്കണത് എന്നതാണ് ഇവിടെ വിഷയം. അപ്പൊ സരി പറയാണ്, സരി പോലെ സത്യവചന പോലെ രാധാർ നാമ. അപ്പൊ പറയാ, ശാരി തത്ത പറയാണ്, ഈ എന്റെ കൃഷ്ണൻ ബാസുരി വായിക്കുന്നത് എന്താന്നറിയോ പറയണേ, രാധാനാമാണ് പറയണേ അവിടെ എന്ന്. ശരി. അപ്പൊ ശുഗൻ പറയാണ്, ശുഗ ബോലെ ഹമാരെ കൃഷ്ണ ഗിരിധർ ചില.
ആ എന്റെ കൃഷ്ണനുണ്ടല്ലോ ഗോവർദ്ധനെ എടുത്തുയർത്തിയ ആളാണ് എന്ന്. അപ്പൊ സരി ബോലി ഹമർ രാധ ശക്തി സഞ്ചാരില. അപ്പൊ ശരി എന്ന് പറഞ്ഞ ആ തത്ത പറയാണ്, എന്റെ രാധയാണ് അതിനുള്ള ശക്തി കൊടുത്തത്, കൃഷ്ണന് അത് എടുത്തുയർത്താനുള്ള ശക്തി കൊടുത്തത് എന്ന്. ശുഗ ബോലെ ഹമർ കൃഷ്ണ ചൂടാബായേ ഹലേ. അപ്പൊ പറയാണ്, ഈ കൃഷ്ണൻ ഇടത്തോട്ട് കുറച്ച് ചെരിഞ്ഞിട്ടാ ഈ മയിൽപീലി ധരിക്കുക. അപ്പൊ ശാരി ചിരിച്ചിട്ട് പറഞ്ഞു, സാരി ബോലി ഹമാർ രാധാർ ചരണ സ്പർശി പായിലേ. അപ്പൊ പറയാണ്, എന്തിനാ അങ്ങനെ ഇടത്തോട്ട് കുറച്ച് ചരിച്ചിട്ട് മയിൽപീലി ചൂടണേ? എന്റെ രാധയുടെ ചരണസ്പർശനത്തിന് വേണ്ടിയാ എന്ന് ശാരി തത്ത പറയാണ്. അപ്പോ രാധാ ചരണസ്പർശം കൊണ്ടാണ് എല്ലാം ലഭിക്കുക എന്നാണ്. അതിനാ മയിൽപീലി വളയണേ, അങ്ങേക്കും അവസാനം ശിരസ് കുനിക്കേണ്ടി വരും എന്നാ പറയണേ. അപ്പോ ശുഗം വിചാരിച്ചു, നീ യശോദേനെ പിടിച്ചാലേ രക്ഷയുള്ളൂ. ശുഗ ബോലെ യശോദ മാതാ ശുഗ ബോലെ ഹമർ കൃഷ്ണ യശോദ ജീവന്. അപ്പൊ പറഞ്ഞു, എന്റെ കൃഷ്ണൻ യശോദയുടെ ജീവനാണ് എന്ന് പറഞ്ഞു. അപ്പോ എന്താ പറഞ്ഞേ? സരി ബോലി ഹമരെ രാധ ജീവനേ രാജീവൻ. അപ്പൊ പറഞ്ഞു, എന്റെ രാധയുണ്ടല്ലോ യശോദയുടെ ജീവന്റെ ജീവനാണ് എന്ന്. നിന്റെ കൃഷ്ണൻ യശോദയുടെ ജീവനാണെങ്കില് എന്റെ രാധ യശോദയുടെ ജീവന്റെ ജീവനാണ് എന്ന്. ഇപ്പൊ ശുഗ ബോലെ ഹമാരെ കൃഷ്ണ ജഗത് ചിന്താമണി. ചിന്താമണിയാണ് ഈ ജഗത്തിന്റെ എന്റെ കൃഷ്ണൻ. അപ്പൊ ശരി ബോലി ഹമാരി രാധ പ്രേമ പ്രദായിനി. അപ്പൊ സരി തത്ത പറയാ, എന്റെ രാധയുണ്ടല്ലോ എന്റെ രാധ പ്രേമപ്രദായിനിയാണ് എന്ന്. നിന്റെ കൃഷ്ണൻ ജഗത്തിന്റെ ചിന്താമണിയാണ്. അതുകൊണ്ട് എന്താ കാര്യം? എത്ര ധനം ഉണ്ടെങ്കിലും പ്രാണപ്രയാണ കാലത്തിൽ ഒന്നും പ്രയോജനം ഇല്ല അല്ലെ? രാധ പ്രേമപ്രദായിനിയാണ്. ശുഗ ബോലെ ഹമരെ കൃഷ്ണ ജഗതേരാ ഗുരു. പറഞ്ഞു, എന്റെ കൃഷ്ണനുണ്ടല്ലോ ജഗത്തിന്റെ ഗുരുവാണ് എന്ന്. വസുദേവസുതം ദേവം ലേഖം സചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ആ സമയത്ത് സരി പറയാണ്, സരി ബോലി ഹമാർ രാധ വാഞ്ച കൽപ്പതരു. ഇപ്പൊ ഇച്ഛാപൂർത്തി ചെയ്യുന്നത് ആരാ? എന്റെ രാധാറാണിയാണ്, കൽപ്പവൃക്ഷമാണ്. അതിന്റെ ഛായയിൽ നിന്നിട്ടാണ് കൃഷ്ണൻ ഇത് ജഗദ്ഗുരുവായത് എന്ന്. ഇങ്ങനെ ദിവസവും ചർച്ച നടക്കും. അപ്പൊ മയിൽപീലി ധരിക്കുന്നതിന്റെ രഹസ്യം പറയാണ്. ശുഗ ബോലെ ഹമര കൃഷ്ണ മാതായ് മയൂർപേഖ്. മയിൽപീലി, എന്റെ കൃഷ്ണൻ മയിൽപീലി ചൂടും എന്ന്. അപ്പൊ സാരി ബോലി ഹമാർ രാധാർ നാമ തഥേലേഖ്. മയിൽപീലിയില് തീർച്ചയായിട്ടും ഒളിഞ്ഞിരിക്കുന്നത് എന്താന്നോ? രാധ എന്ന് എഴുതിയിട്ടുണ്ട്. അതിനാലാണ് അത് ധരിക്കണത്, അല്ലെങ്കിൽ ഠാക്കൂർ അത് ധരിക്കില്ല എന്ന് ശാരി പറയാണ്. ശുഗ ബോലെ ഹമാരെ കൃഷ്ണ പ്രേമേരോധി ഭിക്കാരി. ഭിക്ഷ പ്രേമത്തിന്റെ ഭിക്കാരിയാണ്, യാചിക്കുന്നവനാണ് എന്റെ കൃഷ്ണൻ. സരി ബോലി ഹമർ രാധ പ്രേമേരോ ലഹരി. അതെ അതെ, ഭിക്ഷ യാചിക്കുമ്പോ ഭിക്ഷ നൽകാനും വേണം ആരെങ്കിലും. അത് രാധാറാണിയാണ് നൽകുന്നത്. നിന്റെ പ്രഭു പ്രേമത്തിന്റെ ഭിക്ഷ യാചിക്കുമെങ്കില് എന്റെ റാണിയാണ് അതിന്റെ ലഹരി. കഠോരി നിറയ്ക്കണത് ആരാ? രാധാറാണിയാണ്. ശുഗ ബോലെ ഹമാരെ കൃഷ്ണ ജഗതേര പ്രാണ. സാരി ബോലി ഹമാരെ രാധ ജീവൻ കരേ ദാന. ജഗത്തിന്റെ പ്രാണദാതാവിന് പ്രാണൻ നൽകിയത് രാധാറാണിയാണ്. അങ്ങനെ ഈ ചർച്ച ഇങ്ങനെ മഹാപ്രഭു കേൾക്കാനിടയാവാണ്. അപ്പൊ മഹാപ്രഭു വൃന്ദാവനത്തിലേക്ക് വന്നു. ശുഗ ബോലെ ഹരി ഹരി സരി ബോലെ ഹരി ഹരി. രണ്ടുപേരും പറഞ്ഞു, ഞാൻ കൃഷ്ണനെ വാഴ്ത്തുന്നു, നീ രാധയെയും എന്ന്. ഇപ്പൊ രാധാകൃഷ്ണന്മാരുടെ യുഗള രൂപമായിട്ടുള്ള ആ മഹാപ്രഭു ഇതെല്ലാം ആസ്വദിച്ച് അവിടെ ഇരിക്കുന്നു. രണ്ടിന്റെയും സമന്വയം. അന്തിമ ശ്ലോകം. ശുഗ സരി ദുയി ജനാർ ദ്വന്ദ് കുച്ചേ ഖേലോ. തർക്ക വിതർക്കമൊക്കെ അവിടെ അവസാനിക്കുകയാണ്.
അങ്ങനെ ശ്രീ ഗൗരാംഗ പ്രീതിക്കായിട്ട് ഏക് ബാർ ഹരി ഹരി ബോലോ, അങ്ങനെ മഹാപ്രഭുവിന്റെ പ്രീതിക്കായിട്ട് നീ കൃഷ്ണന്റെ പക്ഷം പിടിക്കുന്നു, ഞാനോ രാധാറാണിയുടെയും. ഇപ്പൊ ഗോവിന്ദന്റെ ഗോ, രാധികയുടെ രാ, രണ്ടും ഒന്നിച്ച് ഇവിടെ ഗോരാംഗ് ഇവിടെ സന്നിഹിതനായിട്ടുണ്ട്. ഇപ്പൊ രണ്ടുപേരുടെയും പ്രീതിക്കായിട്ട് ഹരി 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 അങ്ങനെ പറയാണ്. അപ്പോ രാധാറാണിയും ശ്രീകൃഷ്ണനും രണ്ടല്ല, അവരൊന്നാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാധാറാണിയെ കുറിച്ചിട്ട് ഇനിയും എന്താ പറയാ, കുറച്ചും കൂടെ പറയാം. രാധാറാണി, ഹരേ കൃഷ്ണ. സമയം 5 മിനിറ്റ് കൂടെ ഉണ്ട് അല്ലേ? ശ്രീമതി രാധാറാണി, ശ്രീകൃഷ്ണനുമായിട്ട് എന്താ ബന്ധം എന്നൊക്കെ നമുക്ക് കുറെ പേർക്ക് ചോദ്യം, സംശയങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഭാര്യയാണോ, ലവറാണോ? അല്ലെ, ഭാര്യയാണെങ്കിൽ രുക്മിണി, സത്യഭാമ അവരുടെ ലിസ്റ്റിൽ വരണം. അത് വന്നിട്ടില്ല അല്ലെ. ലവർ ആയിരുന്നു എന്നുണ്ടെങ്കിൽ പിന്നെ രണ്ടുപേരും വിവാഹം ചെയ്തില്ലേ? ഇന്ന് നമുക്കത് നോക്കാം. ഇപ്പോ കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ, നമ്മൾ പഠിച്ചു ഇത്രയും കാലം. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം എന്ന് നമുക്കറിയാം. അപ്പൊ ഭഗവാൻ കൃഷ്ണന് വിവിധ പൊട്ടൻഷ്യൽ ഉണ്ട്, അല്ലെങ്കിൽ എനർജീസ് ഉണ്ട്. ഇന്റേണൽ ആയിട്ടും എക്സ്റ്റേണൽ ആയിട്ടും ഒക്കെ ശ്രീകൃഷ്ണന് വിവിധ പൊട്ടൻസീസ് ഉണ്ട്. ഇപ്പോ ശ്രീമതി രാധാറാണി എന്ന് പറഞ്ഞ ഭഗവാന്റെ ഇന്റേണൽ പൊട്ടൻസിയാണ്, ഹ്ലാദിനി ശക്തി എന്നാ പറയാ, പ്ലഷർ പൊട്ടൻസി. ഇപ്പൊ രാധാറാണിയാണ് ഭഗവാനെ ആഹ്ലാദത്തെ ജനിപ്പിക്കുന്ന ശക്തി എന്നാണ്. ഇപ്പൊ സ്വയം ഒരാൾക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ട് സന്തോഷിക്കാൻ സാധിക്കില്ല അല്ലെ, രണ്ടുപേര് കൂടിയാ ചെയ്യാ. മറ്റൊരാൾക്ക് ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുമ്പോൾ സന്തോഷാണ് അല്ലെ. പ്രഭു ശ്രീകൃഷ്ണന് ഈക്വൽ ആയിട്ട് ഒരാളുമായിട്ട് ബന്ധപ്പെടണം, അപ്പോഴാ സന്തോഷം ഉണ്ടാവുക. ആരാ ശ്രീകൃഷ്ണന് തുല്യനായിട്ടുള്ളത്? ഭഗവാന് തുല്യനായിട്ട് ഭഗവാൻ മാത്രം തന്നെയുള്ളൂ. ഇപ്പൊ കൃഷ്ണനിൽ നിന്ന് തന്നെയാണ് രാധാറാണി ഉണ്ടായത്. കൃഷ്ണൻ ശക്തിമാനാണെങ്കിൽ രാധയാണ് ശക്തി. ആദിലീല ചൈതന്യ ചരിതാമൃതത്തില് കൃഷ്ണരാജ് കവിരാജ് ഗോസ്വാമി പറഞ്ഞിട്ടുണ്ട്, രാധാ പൂർണ്ണ ശക്തി കൃഷ്ണ പൂർണ്ണ ശക്തിമാന് ദ്വിവസ്തു ഭേദനഹി ശാസ്ത്രേ പ്രമാണ്. ഇപ്പൊ ശക്തിയും ശക്തിമാനും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. രാധ കൃഷ്ണ എന്ന് പറഞ്ഞ അതിലൊക്കെ ശാസ്ത്രത്തില് പ്രമാണമുണ്ട്. രാധയും കൃഷ്ണനും ഒന്നാണ്. അതുകൊണ്ട് രണ്ടുപേരും പരസ്പരം സ്നേഹിക്കാനായിട്ട് വൃന്ദാവനത്തിൽ വന്നതാണ്. നമ്മള് ഈ ഭൗതിക ജീവാത്മാക്കൾ ഉണ്ടല്ലോ, രണ്ടുപേരെയും ആരാധിക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് കൃഷ്ണൻ രാധയെ വിവാഹം കഴിച്ചില്ല? ഭാണ്ഡീര വനത്തിൽ വെച്ചിട്ട് രണ്ടുപേരും വിവാഹിതരായിട്ടുണ്ട്. ഇതൊരു കോൺഫിഡൻഷ്യൽ അഫെയർ ആയിരുന്നു. കുറച്ചു പേർക്കേ അറിയാവുള്ളൂ. സ്ക്രിപ്റ്റേഴ്സ് വായിച്ചാൽ അവർക്കൊക്കെ അറിയാൻ പറ്റും. ഇപ്പൊ ബ്യൂട്ടിഫുൾ പാസ്റ്റ് ടൈംസ് കുറെ ഉണ്ട്. രാധാറാണിയാണ് ഭഗവാൻ കൃഷ്ണന്റെ ഏറ്റവും ഉന്നതയായിട്ടുള്ള ഭക്ത ചൂടാമണി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോ വൃന്ദാവനം കിങ്ഡം അല്ല, വൃന്ദാവനം ക്വീണ്ടമാണ്. വൃന്ദാവനേശ്വരി രാധയാണ് അവിടുത്തെ റാണി. കൃഷ്ണനെ മദനമോഹനൻ എന്നാ വിളിക്കുക. എന്നാ രാധാറാണിയോ മദനമോഹന മോഹിനി ആണ്. ഓൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള ശ്രീകൃഷ്ണനാല് ആകർഷിക്കപ്പെടുന്നവളാണ് രാധാറാണി. രാധാഷ്ടമി ദിവസം പ്രഭുപാദ് ഒരു ലെക്ചർ കൊടുത്തു. 26 മിനിറ്റ് ആയിരുന്നു ആ ക്ലാസ്. ഇപ്പൊ രാധാറാണിയെ കുറിച്ചല്ലേ രാധാഷ്ടമിക്ക് പറയാ, പക്ഷെ 25 മിനിറ്റും പ്രഭുപാദ് കൃഷ്ണനെ കുറിച്ച് പറയാണ്. ഇപ്പൊ ഭക്തര് തമ്മിൽ പറയാൻ തുടങ്ങി, ഇത് ജന്മാഷ്ടമിയാണോ അതോ രാധാഷ്ടമിയാണോ, ഇപ്പൊ സംശയമാവണോ? അപ്പൊ 25 മിനിറ്റും പ്രഭു ശ്രീകൃഷ്ണന്റെ ഗ്ലോറീസ് ഒക്കെ പറഞ്ഞതിന് ശേഷം ഒടുവിൽ ഒരു സ്റ്റേറ്റ്മെന്റ്, ദാറ്റ് ഗ്രേറ്റ് കൃഷ്ണ ഈസ് കൺട്രോൾഡ് ബൈ രാധാറാണി എന്ന് മാത്രം ശ്രീകൃഷ്ണനെ പറ്റി പറയാണ്. അപ്പോ ദ ടോപ്പ് മോസ്റ്റ് പൊസിഷൻ രാധാറാണിയുടെ അവിടുന്ന് ഇവിടെ മനസ്സിലാവാണ്. കൂടാതെ നാരദരോട് പോലും ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ, നമുക്കറിയാം, സത്യം സത്യം പുനഃസത്യം സത്യമേവ പുനഃ പുനഃ ബിനാ രാധാ പ്രസാദേന മത്പ്രസാദോ ന ലഭ്യതേ. ഇപ്പോ ഭഗവാന്റെ പ്രസാദം കിട്ടണമെങ്കിൽ എന്ത് വേണം? രാധാറാണി പ്രസാദിക്കണം.
എന്നാലാണ് നമുക്ക് കൃഷ്ണപ്രേമം കൃഷ്ണഭക്തി കിട്ടുള്ളൂ എന്നാണ്. രാധാറാണിയുടെ പാദരേണു ലഭിക്കാതെ ആർക്കും എന്നെ സമീപിക്കാനാവില്ല എന്ന് ഭഗവാൻ പറയാണ്. നമ്മള് ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായത്തിൽ വരുന്നവര്. ഇപ്പൊ രാധാറാണിയുടെ പരമ്പരയും ഗൗഡീയ പരമ്പരയാ. നമ്മള് രാധാറാണിയുടെയും ഭക്തരാ. എങ്ങനെ രാധാറാണിയെ സന്തോഷിപ്പിക്കുക? അതിന് അറിയണ്ടേ? അതിനൊരു വഴിയുണ്ട്. കൃഷ്ണനെ കുറിച്ച് കേൾക്കുമ്പോഴാ രാധാറാണി സന്തോഷിക്കുക. ശ്രീകൃഷ്ണന്റെ ഗ്ലോറീസ് കേൾക്കുന്നത് രാധാറാണിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അതാ. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യണ്ടേ? കോൺസ്റ്റന്റ്ലി ചാൻഡ് ഹരേ കൃഷ്ണ. ജയ് ജയ് ശ്രീ രാധേ ശ്യാം നിതായ് ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय. श्रील प्रभुपाद की जय.